ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കക്കയം ഡാമിനോട് ചേർന്ന് കിടക്കുന്ന ഉരുക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളും നമുക്ക് വീഡിയോയിലൂടെ തന്നെ കാണാം. ഇതാണ് കക്കയം ഡാമിൻ്റെ വെള്ളം സംഭരിച്ചു വെക്കുന്ന മെയിൻ ഏരിയ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് കക്കയം ഡാമിൻ്റെ തന്നെ മറ്റൊരു ഭാഗമായിട്ടുള്ള ഉരുക്കുഴി വെള്ളച്ചാട്ടത്തിലേക്കാണ്. നല്ല കരിങ്കല്ല് പതിച്ച നല്ല അടിപൊളി പാതയാണിത്. ഏകദേശം 200 മീറ്ററോളം ഈ പാതയിലൂടെ നടന്നിട്ട് വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിലെത്താൻ. അങ്ങനെ നമ്മൾ ആ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയാണ്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് ഇവിടെ. കേരളത്തിലെ എല്ലാ അണക്കെട്ടുകളും പ്രളയസമയത്ത് തുറന്നപ്പോൾ ഈ അണക്കെട്ടും തുറന്നിരുന്നു. ആ സമയത്ത് വെള്ളം വന്ന് തകർന്നതാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന തൂക്കുപാലം. തൂക്കുപാലത്തിൽ നിന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗം വരെയുള്ള മനോഹരമായ കാഴ്ചകൾ മുമ്പ് കാണാൻ പറ്റിയിരുന്നു. വെള്ളച്ചാട്ടം നല്ലൊരു അടിപൊളി വ്യൂ തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ആദ്യം നമുക്ക് ആ വ്യൂ തന്നെ പോയി കാണാം. ഏകദേശം 600 അടി താഴ്ചയിലേക്കാണ് ഇവിടെ വെള്ളം പതിക്കുന്നത്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സഞ്ചാരികൾ ഇവിടെ അപകടത്തിൽപ്പെട്ട് താഴേക്ക് വീണുപോയാൽ തിരിച്ചിലില്ലാത്ത കേരളത്തിലെ ഏക ടൂറിസ്റ്റ് പ്ലേസാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പ്രധാന പ്രത്യേകതയുണ്ട്. സാധാരണ കൂടുതൽ വെള്ളച്ചാട്ടങ്ങളും നമ്മൾ താഴെ നിന്നാണ് കാണാറ്. എന്നാൽ ഇവിടെ മുകളിൽ നിന്നിട്ട് താഴേക്ക് പതിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും കക്കയം ഡാം കാണാൻ വരുന്നവർ തീർച്ചയായിട്ടും വന്ന് കാണേണ്ട നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയാണിത്. പിന്നെ ഇവിടെ വരുന്നവർ നമ്മുടെ ഇപ്പോഴുള്ള ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്തിട്ട് വരാൻ ശ്രമിക്കുക. അപ്പോൾ കക്കയം ഡാമിൻ്റെയും ഉരുക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണും വരെ ഗുഡ് ബൈ.